ബ്രോങ്കിയക്ടാസിസ് എന്ന് പറയുന്ന രോഗാവസ്ഥ എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ എപ്പോഴെങ്കിലും ന്യൂമോണിയ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും ന്യൂമോണിയ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ട്യൂബർകുലോസിസ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് മീസൽസ് പോലെയുള്ള അസുഖങ്ങൾ, അതായത് പൊങ്ങൻപനി പോലെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ബ്രോങ്കിയക്ടാസിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ബ്രോങ്കിയക്ടാസിസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഫം, അതായത് കഫത്തിൽ രക്തത്തോടു കൂടിയുള്ള കഫം ചില സിവിയർ ബ്രോങ്കിയക്ടാസിൽ കാണാറുണ്ട്. രക്തത്തോടു കൂടിയുള്ള കഫം ബ്രോങ്കിയക്ടാസിസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് കൂടുതലും കുറഞ്ഞും ഇരിക്കും. സിവിയർ അല്ലാത്ത കേസസിൽ ചെറിയ സ്പോട്ട് പോലെ ഉണ്ടാവാറുള്ളൂ. സിവിയർ കേസസിലാണെങ്കിൽ ഒരുപാട് ബ്ലഡ് വരുന്ന അവസ്ഥയിലേക്ക് അത് പോകും. പിന്നെ സ്വാഭാവികമായിട്ടും ശ്വാസമുട്ടലുണ്ടാവും, ചുമയുണ്ടാവും, പനിയുണ്ടാവും. ഇപ്പോൾ പനി വരണം, എപ്പോഴും പനി വരണം എന്നില്ല. ഇൻഫെക്ഷൻ, അതായത് ഓൾറെഡി ഉള്ള ബ്രോങ്കിയക്ടാസിസ് ഓൾറെഡി